ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പുതിയ ടോപ്പിക്കാണ് ഫൈലം പോറിഫേറ. ഫൈലം പോറിഫേറ എന്ന് പറയുന്ന ഈ വിഭാഗത്തിൽ വരുന്നത് സ്പോഞ്ചസ് എന്ന് പറയുന്ന ജീവികളാണ്. സ്പോഞ്ചസ് അല്ലേ? അപ്പം ഇതാണ് നമ്മുടെ സ്പോഞ്ചസ്. ഈ സ്പോഞ്ചസ് എന്ന് പറയുന്ന ഈ ജീവികളെ നമുക്ക് കാണാൻ പറ്റുന്നത് മെറൈൻ ആയിട്ടുള്ള എൻവയോൺമെൻറ്റിലാണ്. മെറൈൻ അല്ലേ, മെറൈൻ എന്ന് പറയുന്ന കടലിലാണ് നമുക്ക് ഇവരെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വിഭാഗത്തിൽ വരുന്ന ജീവികളെല്ലാം തന്നെ സെല്ലുലാർ ലെവൽ ഓഫ് ഓർഗനൈസേഷനാണ് അല്ലേ. ഇത് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് ആണെന്ത് ഈ പറയുന്ന സെല്ലുലാർ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ. അപ്പം സെല്ലുലാർ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൂസ് സെൽ അഗ്രഗേറ്റ്സ് ആയിട്ടായിരിക്കും നമുക്ക് ഇവരുടെ സെൽസിനൊക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പം ഈ സെൽസ് ഒന്നും തന്നെ ടിഷ്യൂ പോലുള്ള സ്ട്രക്ചേഴ്സ് ഒന്നും ഫോം ചെയ്യില്ല. ജസ്റ്റ് സെല്ലുലാർ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ കാണിക്കുന്ന ഓർഗാനിസംസ് ആണ് നമ്മുടെ സ്പോഞ്ചസ്. സ്പോഞ്ചസ് ആർ അസിമെട്രിക്കൽ ഓർഗാനിസംസ് അല്ലെ. സ്പോഞ്ചസ് എന്ന് പറയുന്നത് അസിമെട്രിക്കൽ ആയിട്ടുള്ള ഓർഗാനിസംസ് ആണ്. അപ്പം അതിൽ നമുക്കൊരു ഡൗട്ട് വരുന്നത് എന്ന് പറയുന്നത് നമ്മുടെ ഈ ചാപ്റ്ററിൻ്റെ അവസാനം ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ആ ടേബിളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമെട്രിയുടെ അടിയിൽ കൊടുത്തേക്കുന്നത് എന്താണ്? അസിമെട്രിക്കൽ എന്നല്ല കൊടുത്തേക്കുന്നത്, വേരിയസ് എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പം അതും ഒന്ന് ഓർത്ത് വെച്ചോളൂ നിങ്ങൾ നീറ്റിനൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ. അപ്പം അസിമെട്രിക്കൽ ആയിട്ടുള്ള ഓർഗാനിസംസ് ആണ് ആര്? നമ്മുടെ സ്പോഞ്ചസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം സ്പോഞ്ചസിന് വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റം ഓർ കനാൽ സിസ്റ്റം പ്രസൻ്റ് ആണ്. ഈ ഒരു ട്രാൻസ്പോർട്ട് സിസ്റ്റം എങ്ങനെയാണ്? അപ്പം നമുക്ക് അവരുടെ സ്ട്രക്ചർ ചെറുതായിട്ട് നോക്കാം. അപ്പം ഞാനൊരു ജനറൽ ആയിട്ടുള്ള സ്ട്രക്ചറാണ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്പോഞ്ചസിന് നമുക്ക് പല രീതിയിൽ കാണാൻ പറ്റും. അപ്പം ഞാനിവിടെ സ്പോഞ്ചിൻ്റെ ഒരു ജനറൽ സ്ട്രക്ചർ വരച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കുറേയധികം ഓപ്പണിങ്സ് ഉണ്ട് അല്ലേ. ഇവിടെ ഒരു ഓപ്പണിങ്സ് ഉണ്ട്, ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. അപ്പം ഈ ഓപ്പണിങ്ങിന് പറയുന്ന പേരാണ് ഓസ്റ്റിയ. ഓക്കെ. അപ്പം സ്പോഞ്ചിയോസീൽ എന്ന് പറയുന്നൊരു സെൻട്രൽ കാവിറ്റി അല്ലെ, സെൻട്രൽ കാവിറ്റി ഇവരുടെ ബോഡിയുടെ ഉള്ളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഈ സ്പോഞ്ചിയോസീലിലോട്ടുള്ള ഓപ്പണിങ്സ് ആണ് ഈ പറയുന്ന ഓസ്റ്റിയ. അപ്പം ഈ ഓസ്റ്റിയ എന്ന് പറയുന്ന മൈന്യൂട്ട് ഓപ്പണിങ്സ് വഴി വെള്ളം അല്ലെ, വെള്ളത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം ഇവർക്ക് വേണ്ട ഫുഡും അതിൽ പ്രസൻ്റ് ആയിരിക്കും. അപ്പം ഫുഡോടുകൂടിയ വെള്ളം ഈ ഓസ്റ്റിയ വഴി എവിടെ എത്തും? നമ്മുടെ സ്പോഞ്ചിയോസീൽ എന്ന് പറയുന്ന സെൻട്രൽ കാവിറ്റിയുടെ അകത്തോട്ട് എത്തും. അങ്ങനെ അകത്തോട്ട് എത്തിയതിന് ശേഷം ഇവിടെ എന്ത് സംഭവിക്കും? ഈ സ്പോഞ്ചിയോസീലിൻ്റെ അകത്ത് കുറേയധികം സെൽസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ സെൽസ് എന്ത് ചെയ്യും? ഇതിൻ്റെ അകത്തുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അബ്സോർബ് ചെയ്യും. അതുമാത്രമല്ല, അവരുടെ ഗ്യാഷസ് എക്സ്ചേഞ്ചിന് ആവശ്യമായിട്ടുള്ള ഗ്യാസസും ഈ വെള്ളത്തിലുണ്ടാവും. അപ്പം ആ കാര്യങ്ങളും ഇതോടൊപ്പം തന്നെ അവർ നടത്തും. വേണ്ടാത്ത കാർബൺ ഡയോക്സൈഡ് പോലുള്ള ഗ്യാസസിനെ അവർ എന്ത് ചെയ്യും? എക്സ്ക്രീറ്റ് ചെയ്ത് പുറത്തോട്ട് വിടുകയും ചെയ്യും. ഇത് കൂടാതെ എക്സ്ക്രീറ്ററി പ്രൊഡക്ട്സ് അല്ലെ, അവർക്ക് ആവശ്യമല്ലാത്ത സാധനങ്ങളെല്ലാം വഹിച്ചുകൊണ്ടുള്ള വെള്ളം, അത് ഏത് വഴിയാണ് പുറത്തോട്ട് പോവുക? ഈ വരുന്ന ഓസ്റ്റിയ വഴിയല്ല പുറത്തോട്ട് പോവുക, മറിച്ച് ഈ ഫ്രണ്ടിൽ കണ്ടോ ഈ ഒരു പോർഷൻ, ഈ ഒരു ഓപ്പൺഡ് പോർഷൻ വഴിയാണ് ഇത് പുറത്തോട്ട് പോവുക. ഇതിന് നമ്മൾ വിളിക്കുന്ന പേരാണ് ഓസ്കുലം എന്ന് വിളിക്കും. അപ്പം ഈ ഓസ്കുലം വഴിയാണ് ഉള്ളിലോട്ട് വന്ന വെള്ളം അല്ലെ വേസ്റ്റ് പ്രൊഡക്ട്സുമായിട്ട് ബോഡിയുടെ പുറത്തോട്ട് പോകുന്നത്. മനസ്സിലായല്ലോ? അപ്പം ഈ ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ എന്ത് വിളിച്ചിട്ടുണ്ടായിരുന്നത്? നമ്മൾ വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റം ഓർ കനാൽ സിസ്റ്റം എന്ന് വിളിച്ചു അല്ലേ. അപ്പം നമ്മുടെ വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റം ഓർ കനാൽ സിസ്റ്റം വഴി ഇവർക്ക് എന്തൊക്കെ യൂസസ് ആണുള്ളത്? ഇവർക്ക് ഫുഡ് ഗ്യാതറിങ് നടക്കുന്നുണ്ട്, വേസ്റ്റ് റിമൂവൽ നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്യാഷ്യസ് എക്സ്ചേഞ്ചും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത പോയിന്റാണ് കോയനോസൈറ്റ്സ് ഓർ കോളർ സെൽസ്. അപ്പം കോയനോസൈറ്റ്സിൻ്റെ മറ്റൊരു പേരാണ് കോളർ സെൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോയനോസൈറ്റ്സ് ഓർ കോളർ സെൽസ് എവിടെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഈ പറയുന്ന സ്പോഞ്ചിയോസീലിൻ്റെ ഉൾവശത്താണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുമാത്രമല്ല, ഈ കനാൽസിൻ്റെ ഒക്കെ സൈഡിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം സ്പോഞ്ചിയോസീൽ അതുപോലെ തന്നെ കനാലിനെയും ലൈൻ ചെയ്യുന്ന അല്ലേ, അതായത് അതിനെ കവർ ചെയ്യുന്ന സെൽസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? കോയനോസൈറ്റ്സ് ഓർ കോളർ സെൽസ് എന്ന് വിളിക്കും. ഇനി ഇവരുടെ ഡൈജഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇറ്റ് ഈസ് ഇൻട്രാ സെല്ലുലാർ അല്ലേ, സെല്ലിൻ്റെ ഉള്ളിൽ വെച്ച് നടത്തുന്ന പ്രോസസ്സാണ് ഇവരുടെ ഡൈജഷൻ. ഇനി ഇവരുടെ ബോഡി സപ്പോർട്ട് ചെയ്തേക്കുന്ന സ്കെലിറ്റൺ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് സ്പിക്യൂൾസ്. സ്പിക്യൂൾസ് എന്ന് പറയുന്നതാണ് ഇവരുടെ സ്കെലിറ്റൺ അല്ലെ. സ്പിക്യൂൾസ് ഓർ സ്പോഞ്ചിൻ ഫൈബേഴ്സ്. സ്പോഞ്ചിൻ ഫൈബേഴ്സ്. അപ്പം സ്പിക്യൂൾസ് അഥവാ സ്പോഞ്ചിൻ ഫൈബേഴ്സ് വെച്ചിട്ടാണ് ഇവരുടെ ബോഡി സപ്പോർട്ട് ചെയ്തേക്കുന്നത്. ഇവർ ഹെർമാഫ്രൊഡൈറ്റുകളാണ്. ഹെർമാഫ്രൊഡൈറ്റ് മീൻസ് ഇവരുടെ സെക്സസ് ഒന്നും സെപ്പറേറ്റ് അല്ല, അതായത് മെയിൽ ആൻഡ് ഫീമെയിൽ എല്ലാം ഒരു ഓർഗാനിസത്തിലാണ് ഇരിക്കുന്നത്. അപ്പം അതിനെ വിളിക്കുന്ന ടെക്നിക്കൽ ടേമാണെന്ത്? ഹെർമാഫ്രൊഡൈറ്റ്. അപ്പോൾ ഇതുപോലുള്ള ടെക്നിക്കൽ ടേംസ് ഒക്കെ നമ്മൾ പഠിച്ചിരിക്കണം. കാരണം നമ്മൾ പരീക്ഷയ്ക്കൊക്കെ എഴുതാൻ നേരത്ത് സെക്സസ് ആർ സെപ്പറേറ്റ് എന്ന് എഴുതുന്നതിന് പകരം ഹെർമാഫ്രൊഡൈറ്റ് എന്ന് എഴുതി കഴിയുമ്പം കുറച്ചുകൂടെ മാർക്ക് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഹെർമാഫ്രൊഡൈറ്റ് എന്ന് പറയുമ്പം ഇവരുടെ എഗ്ഗ് അല്ലേ, അതുപോലെ തന്നെ സ്പേം രണ്ടും പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു ഇൻഡിവിജ്വൽ ആയിരിക്കും.
അപ്പം ഇവർ സെക്ഷ്വലിയും റീപ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അസെക്ഷ്വലിയും റീപ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സെക്ഷ്വലി എന്ന് പറയുമ്പം ഈ പറയുന്ന എഗ്ഗും സ്പേമും കമ്പൈൻ ചെയ്തിട്ട് സൈഗോട്ടായിട്ട് മാറും, അതാണ് സെക്ഷ്വൽ റീപ്രൊഡക്ഷൻ. അസെക്ഷ്വൽ റീപ്രൊഡക്ഷൻ എന്ന് പറയുമ്പം ഇറ്റ് ഈസ് ത്രൂ ഫ്രാഗ്മെൻറ്റേഷൻ. എങ്ങനെയാണ്? ഫ്രാഗ്മെൻറ്റേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് വഴിയാണ് ഇവർ എന്ത് ചെയ്യുന്നത്, ഇവർ അസെക്ഷ്വലി റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫ്രാഗ്മെൻറ്റേഷൻ എന്താണെന്നുള്ളത് നമ്മൾ മുന്നത്തെ ചാപ്റ്ററിലെല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഫ്രാഗ്മെൻറ്റേഷൻ എന്ന് പറയുമ്പം ഇവരുടെ ബോഡി എന്ത് ചെയ്യും, കുറേ ഫ്രാഗ്മെൻറ്റ്സ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യും, ഓരോ ഫ്രാഗ്മെൻറ്റും പുതിയ ഇൻഡിവിജ്വലായിട്ട് മാറും. ഇനി ഇവരുടെ സെക്ഷ്വൽ റീപ്രൊഡക്ഷൻ അല്ലെ, ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ്, അതായത് മെയിൽ ആൻഡ് ഫീമെയിൽ ഗാമീറ്റ് ഫ്യൂസ് ചെയ്യുന്ന പ്രോസസ്സ്, എഗ്ഗും സ്പേമും ഫ്യൂസ് ചെയ്തിട്ട് സൈഗോട്ട് ഉണ്ടാവുന്നത് ഇവിടെ എവിടെയാണ്, ബോഡിയുടെ ഉള്ളിലാണോ പുറത്താണോ? ബോഡിയുടെ ഉള്ളിൽ വെച്ച് നടക്കുന്ന പ്രോസസ്സാണ്, അതിനെ നമ്മൾ ഇൻറ്റേണൽ എന്ന് പറയും. അല്ലെ, ഫെർട്ടിലൈസേഷൻ എങ്ങനെയാണ്, ഇറ്റ് ഈസ് ഇൻറ്റേണൽ, അതായത് ബോഡിയുടെ ഉള്ളിൽ നടക്കുന്ന പ്രോസസ്സാണെന്ന് അർത്ഥം. ഇനി ഇവരുടെ ഡെവലപ്മെൻറ്റ് പ്രോസസ്സ്, ഡെവലപ്മെൻറ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് എന്താ, ഇവർ വളർന്നു വരുന്നത് എങ്ങനെയാണ്, വളർച്ചയിൽ ഇവർക്ക് അഡൽട്ടിൻ്റെ അതേ സ്ട്രക്ചറാണോ അല്ലയോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇവരുടെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് ആണ്. ഇൻഡയറക്റ്റ്, ഇൻഡയറക്റ്റ് എന്ന് പറയുന്നത് എന്താ, ഇൻഡയറക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ലാർവൽ സ്റ്റേജ് ഉണ്ട്. ലാർവൽ സ്റ്റേജിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അഡൽട്ടിൻ്റെ സ്ട്രക്ചറിൻ്റെ യാതൊരു സിമിലാരിറ്റി ഉണ്ടാവില്ല. അഡൽട്ടിനേക്കാളും വ്യത്യസ്തമാർന്ന സ്ട്രക്ചർ ആയിരിക്കും ആർക്കുണ്ടാവുന്നത്, ഇവരുടെ മക്കൾക്ക് ഉണ്ടാവുന്നത്, ചെറിയ യങ് വൺസിനുണ്ടാവുന്നത്. അപ്പം വളർന്നു വരുന്ന ഓസ്പ്രിങ് ലാർവൽ സ്റ്റേജ് കഴിഞ്ഞിട്ടേ അഡൽട്ടിൻ്റെ ഷേപ്പ് അവർക്ക് വരുള്ളൂ. സോ മോർഫോളജിക്കലി ഡിസ്റ്റിങ്ക്ട്, മോർഫോളജി എന്ന് പറയുന്നത് എക്സ്റ്റേണൽ സ്ട്രക്ചർ അല്ലെ, നമ്മൾ പുറത്തു നിന്ന് നോക്കാൻ നേരത്തെ നമുക്ക് കാണുന്ന സ്ട്രക്ചറിനെയാണ് നമ്മൾ മോർഫോളജിയെ കൊണ്ട് ജനറൽ ആയിട്ട് പറയുന്നത്. ഡിസ്റ്റിങ്ക്ട് മീൻസ് വ്യത്യസ്തമാർന്ന. സോ വ്യത്യസ്തമാർന്ന മോർഫോളജിയോട് കൂടിയ യങ് വൺസ് ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുക, അഡൽട്ടിൻ്റെ യാതൊരു സിമിലാരിറ്റിയും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇവർക്ക് ലാർവൽ സ്റ്റേജ് ഉണ്ട് അല്ലെ, അതിനെയാണ് നമ്മൾ ഇൻഡയറക്റ്റ് കൊണ്ട് മീൻ ചെയ്യുന്നത്. ഇനി എക്സാമ്പിൾസ്, അപ്പം സൈക്കൺ, സൈഫ, സ്പോഞ്ചില്ല, ഫ്രഷ് വാട്ടർ സ്പോഞ്ച്, യൂസ് സ്പോഞ്ചിയ, ബാസ് സ്പോഞ്ച്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.